ഹായ് മോംസ് ആൻഡ് ഡാഡ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കുഞ്ഞിന് കഫും കോൾഡും ഉണ്ടാകുമ്പോൾ കൊടുക്കേണ്ട ഡയറ്റിനെ പറ്റിയാണ്. പിന്നെ ഈ ടൈമിൽ കുഞ്ഞിന് ഏതൊക്കെ ഫുഡ് ഐറ്റംസ് കൊടുക്കാൻ പാടില്ല എന്നതിനെ പറ്റിയും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മെയിനായിട്ടും കുഞ്ഞിന് ഈ ടൈമിൽ ധാരാളം ഫ്ലൂയിഡ്സ് കൊടുക്കേണ്ടതാണ്. ഒരു 6 മന്ത് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ അവർക്ക് നമുക്ക് കഞ്ഞിവെള്ളം കൊടുക്കാം. അതേപോലെ തന്നെ കുഞ്ഞിന് ബാർലി വാട്ടർ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത് കുഞ്ഞിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറാനും പെട്ടെന്ന് തന്നെ അസുഖം മാറാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊമഗ്രാനൈറ്റ് ഇല്ലേ, അത് ജ്യൂസ് അടിച്ചിട്ട് കുഞ്ഞിന് കൊടുക്കുക. ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുഞ്ഞിൻ്റെ അസുഖം മാറുന്നതാണ്. പിന്നെ നെക്സ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് സൂപ്പ് കൊടുക്കുക. മെയിനായിട്ടും ടൊമാറ്റോ സൂപ്പ് കൊടുക്കുക. ഇതിനകത്ത് കുറച്ച് ഗാർലിക് ചേർത്ത് വേണം കൊടുക്കാൻ. പിന്നെ ഒരു കുറച്ച് മാത്രം പെപ്പർ ഇടുക. ഒരു ചെറിയ എരിവ് മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇതും കുഞ്ഞിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുഞ്ഞിൻ്റെ കോൾഡും സോർ ത്രോട്ടും ഒക്കെ കുറയുന്നതാണ്. പിന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് നമ്മൾ എപ്പോഴും സോഫ്റ്റ് ഡയറ്റ് വേണം ഈ ടൈമിൽ കൊടുക്കാൻ. അപ്പം നമ്മൾ ഡെയിലി കൊടുക്കുന്ന ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഡിസീസ് മാറില്ല, അതിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ വേഴ്സ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത് നോക്കാം. അപ്പോൾ ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു കിച്ചടി ഉണ്ടാക്കി കൊടുക്കുക. കിച്ചടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് റൈസ്, പിന്നെ തൊലി കളഞ്ഞ ചെറുപയർ, പിന്നെ പച്ചക്കറികളിൽ കുറച്ച് ഗാർലിക് എടുക്കുക, പിന്നെ ടൊമാറ്റോ, ചെറിയ ഉള്ളി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊരു മാഷ് ചെയ്തിട്ട് ഒരു പരുവത്തിലുള്ളൊരു ഫുഡാണിത്. ഇത് പ്രഷർ കുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലൊരു ചെറുതായിട്ട് കുറച്ച് ടർമറിക്കും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത് കുഞ്ഞിന് നിങ്ങൾ കൊടുക്കുക. ഇത് ലൈറ്റ് ഡയറ്റ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞ് കഴിക്കുന്നതുമാണ്. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞിന് നമ്മൾ കുറുക്ക് കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ ഡെയിലി കൊടുക്കുന്ന കുറുക്കുകൾ കൊടുക്കാതിരിക്കുക. അതിന് പകരം അവർക്ക് അവിലിൻ്റെ കുറുക്ക് കൊടുക്കുക. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൽ ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ പൊടി കൊണ്ട് നിങ്ങൾ കുറുക്കുണ്ടാക്കുക. ഇനി നെക്സ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ മൂങ് ദാലിലെ ചെറുപയർ തൊലി കളയാതെ തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ആ പൊടി കൊണ്ട് നിങ്ങൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് ഫുഡ് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ആപ്പിൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ആപ്പിൾ കൊടുത്താൽ തന്നെ ഒത്തിരി ഡിസീസസ് മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ ആപ്പിൾ നിങ്ങൾ നന്നായിട്ട് സ്റ്റീം ചെയ്തിട്ട് മാഷ് ചെയ്തിട്ട് പ്യൂരി ആയിട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ആപ്പിൾ നിങ്ങൾക്ക് പ്യൂരി ആക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇഡ്ഡലി, ദോശ എന്നൊക്കെ പറയുമ്പോൾ സോഫ്റ്റ് ഡയറ്റാണ്. അതും കുഞ്ഞിനൊന്ന് വെള്ളത്തിൽ കുതിർത്ത് കൊടുക്കുക. ഇച്ചിരൂടെ വലിയ കുട്ടികളാണെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കുഞ്ഞിൻ്റെ ഫുഡ് ഐറ്റംസിൽ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞിൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി കുഞ്ഞിന് ഏതൊക്കെ ഫുഡ് ഐറ്റംസ് കൊടുക്കാൻ പാടില്ലെന്ന് നോക്കാം. അപ്പോൾ കൗ മിൽക്ക് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് കൗ മിൽക്ക് കൊടുക്കാൻ പാടില്ല. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽക്ക് പ്രോഡക്ട്സ് ഒന്നും കൊടുക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ, കേട് ഒന്നും കൊടുക്കാൻ പാടില്ല. കേടാകുമ്പോൾ കുറച്ച് തണുപ്പും കൂടിയുണ്ട്. അപ്പോൾ കുഞ്ഞിന് സോർ ത്രോട്ടും കഫും ഒക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറയ്ക്കുക. പിന്നെ കൂടുതൽ ഷുഗർ ചേർത്തിട്ടുള്ള ഫുഡ്, സ്വീറ്റ്സ് അതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അത് കഴിച്ചാലും ഈ കഫിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ കുഞ്ഞിന് കൂടുതലായിട്ട് നെഞ്ചത്തും ത്രോട്ടിലും ഒക്കെ ഡിഫിക്കൽട്ടി ഉണ്ടാവും. അപ്പോൾ അതൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ ഓയിലി ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്ത ഫുഡുകൾ, ഈ ചിപ്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാതിരിക്കുക. അതും കൂടുതലായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതൊരിക്കലും കൊടുക്കാണ്ടിരിക്കുക. പിന്നെ ചില ഫ്രൂട്ട്സ് ഉണ്ട്, അത് നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ തൊണ്ടവേദന കൂടുതലായിട്ടുണ്ടാകും. പിന്നെ കോൾഡിനെ ഇൻഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബനാന, ചിക്കു, ഗ്രേപ്പ്, ഓറഞ്ച് ഇവയൊന്നും തന്നെ കുഞ്ഞിന് ജലദോഷവും തൊണ്ടവേദനയും ഉള്ളപ്പോൾ കൊടുക്കാൻ പാടില്ല. പിന്നെ വെജിറ്റബിൾസിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പംകിൻ കൊടുക്കരുത്. പിന്നെ പാവയ്ക്ക, അതേപോലെ തന്നെ കുക്കുംബർ, ഇത് മൂന്നും കുറച്ച് തണുപ്പുള്ള ഫുഡ് ഐറ്റമാണ്. ഇതൊന്നും തന്നെ കുഞ്ഞിന് കൊടുക്കാണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ ഹൈജീനൊക്കെ കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രോപ്പറായിട്ട് കുഞ്ഞിന് മെഡിസിൻ കൊടുക്കുക. നാച്ചുറലായിട്ടുള്ള റെമഡീസൊക്കെ ട്രൈ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞിൻ്റെ കഫ് ആൻഡ് കോൾഡ് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കൂ. മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.